ഞാനിപ്പോ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുള്ള വ്യൂ ഞാൻ പറയുന്നില്ല, നിങ്ങളൊന്ന് കാണും. വാഗമണ് ഏറ്റവും പുതുതായിട്ട് വന്ന മോണ്ടിക്കിൾ ഗ്ലാംസ് എന്ന പ്രോപ്പർട്ടിയാണിത്. 2 കാറ്റഗറിയിലായിട്ട് 7 ഡോമുകളാണുള്ളത്. പ്രീമിയം കാറ്റഗറിയിൽ ഓപ്പൺ ജാക്യൂസി അവൈലബിൾ ആയിരിക്കും. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഈ കാണുന്ന ട്രീ പ്ലാന്റേഷനും മൗണ്ടൻ വ്യൂവും അതിനൊക്കെ ഇടയിലായിട്ട് ഒരു ഡിഫറന്റ് ആയിട്ട് ഡോം സ്റ്റേ ആണ്. ഡോമിന്റെ ഉൾവശം ഒരു പ്രീമിയം റൂമിൽ കിട്ടുന്ന എല്ലാ ഫെസിലിറ്റിയും ഈ ഡോമിനുള്ളിൽ തന്നെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ റൂമിൽ കിട്ടാത്ത ഒരു സംഭവം ഇവിടെ അഡീഷണൽ ആയിട്ട് കിട്ടും. എന്താണെന്നല്ലേ, ഈ കാണുന്ന ഡോമിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ള അമേസിംഗ് വ്യൂ. എല്ലാ ഡോമുകൾക്കും നടുവിലായിട്ടാണ് പൂള് തന്നിട്ടുള്ളത്. ഇനി ഇവിടുന്ന് സൈക്കിളും വേണമെങ്കിൽ കിട്ടും. കുന്നൊക്കെ കയറിയിട്ട് ഇതേപോലുള്ള കാഴ്ചയിലേക്ക് നടക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു ട്രെക്കിംഗ് ഫെസിലിറ്റിയും കൂടെ നമുക്ക് ഇവിടെ ഉണ്ട്. ഇവിടുന്ന് തന്നെ അവർ ക്യാമ്പ് ഫയറും നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള മറ്റുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്.